എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ എല്ലാവരും സേഫായിട്ടാണ് ഇരിക്കുന്നതെന്ന് പ്രതീക്ഷിക്കുന്നു. നിങ്ങൾക്കറിയാം, നമ്മുടെ നാട്ടിൽ അങ്ങോളം ഇങ്ങോളം കോവിഡ് വ്യാപനവും അതുപോലെ തന്നെ മഴ മൂലമുണ്ടാകുന്ന നാശനഷ്ടങ്ങളും അപായങ്ങളും നിങ്ങൾ മാധ്യമങ്ങളിലൂടെയൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവർക്കെല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുക. അതുപോലെ തന്നെ ഫ്ലഡ് അഫക്റ്റ് ചെയ്തിട്ടുള്ള ഏരിയകളിലാരും വണ്ടികളും കൊണ്ട് പോവാതെ കഴിവതും അങ്ങോട്ടുള്ള അങ്ങനത്തെ റൂട്ടുകളെല്ലാം ഒഴിവാക്കി യാത്ര ചെയ്യാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാൻ അപ്ലോഡ് ചെയ്ത വീഡിയോസിന് താഴെ വന്ന ഒരു കമൻറ്റിനെ ആസ്പദമാക്കിയിട്ടാണ്. അതായത് ഞാൻ എങ്ങനെയാണ് ഓവർഹെഡ് ഷോട്ട് എടുക്കുന്നത് എന്നുള്ളത്, അല്ലെങ്കിൽ എങ്ങനെ കോസ്റ്റ് എഫിഷ്യൻ്റ് ആയിട്ട് ഓവർഹെഡ് ഷോട്ട് എടുക്കാൻ സാധിക്കും എന്നുള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഞാൻ എങ്ങനെയാണ് ഓവർഹെഡ് ഷോട്ട് വീഡിയോസ് എടുക്കുന്നത്, അല്ലെങ്കിൽ ടോപ്പ് ഡൗൺ വീഡിയോസ് എടുക്കുന്നത് എന്നാണ് ഈ വീഡിയോയിലൂടെ ഞാൻ പറഞ്ഞു തരുന്നത്. എൻ്റെ കയ്യിൽ ഇപ്പോൾ പ്രധാനമായിട്ട് ഞാൻ അങ്ങനത്തെ ഷോട്ടുകൾ എടുക്കാനായിട്ട് ഒരു സെൽഫി സ്റ്റിക്കും ഒരു ട്രൈപോഡും ഉണ്ട്. ട്രൈപോഡിൻ്റെ വീഡിയോ ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് കണ്ടില്ലാത്തവർക്ക് ഐ കാർഡ് ക്ലിക്ക് ചെയ്ത് കാണാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ടോപ്പിക്കിലേക്ക് വരാം. ട്രൈപോഡിൻ്റെ അൺബോക്സിങ് വീഡിയോ ഞാൻ ചെയ്യുന്നത് മെയിനായിട്ട് ഞാൻ യൂസ് ചെയ്തത് എൻ്റെ മൊബൈൽ ഫോണും ഒരു സെൽഫി സ്റ്റിക്കുമാണ്. നിങ്ങൾ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കും. ദേ ഇതുപോലെയാണ് ഞാൻ അന്ന് ക്യാമറ സെറ്റ് ചെയ്തിരുന്നത്. എൻ്റെ ഷെൽഫിൻ്റെ മേളിൽ സെൽഫി സ്റ്റിക്ക് വെച്ച് ഒരറ്റത്ത് ക്യാമറ മൗണ്ട് ചെയ്തു, മറ്റേ അറ്റത്ത് കൗണ്ടർ വെയിറ്റായിട്ട് കിച്ചണിലിരുന്ന കുറച്ച് പാത്രങ്ങൾ, എം ഡി ആയിട്ടുള്ളതല്ല, അരി പഞ്ചസാര അങ്ങനത്തെ അങ്ങനത്തെ സംഭവങ്ങളെല്ലാം ഇട്ട് വെച്ചിരുന്ന പാത്രമായിരുന്നു കൗണ്ടർ വെയിറ്റായിട്ട് കൊടുത്തിരുന്നത്. ഇതാണ് ഒരു ടെക്നിക്ക്. രണ്ടാമത് ഞാൻ യൂസ് ചെയ്ത ടെക്നിക്ക് എന്താണെന്ന് വെച്ചാൽ, ജനലിൻ്റെ അടുത്തോ അല്ലെങ്കിൽ നമ്മുടെ കിടക്കയിൽ ഏറ്റവും അറ്റത്തായിട്ട് സെൽഫി സ്റ്റിക്ക് ചാരി വയ്ക്കും, എന്നിട്ട് ഒരറ്റത്ത് മൊബൈൽ ഫോൺ മൗണ്ട് ചെയ്യും, മറ്റേ അറ്റം നമ്മുടെ കട്ടിലിലോ അല്ലെങ്കിൽ ജനലിലോ ഇറക്കി വയ്ക്കും. താഴെ പോകാതിരിക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും കമ്പോ കാര്യങ്ങളോ വയ്ക്കുകയാണ് സാധാരണ ഞാൻ ചെയ്യാറ്. അതുപോലെ തന്നെ ട്രൈപോഡ് ഉപയോഗിച്ച് ഷോട്ട് എടുക്കുന്നത്. ട്രൈപോഡ് വെച്ച് ഓവർഹെഡ് ഷോട്ട് എടുക്കുമ്പോൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഡി എസ് എൽ ആർ ക്യാമറകൾ ഉപയോഗിക്കാതിരിക്കുക. അങ്ങനെ പറയാനുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഡി എസ് എൽ ആർ ക്യാമറകൾക്ക് 1.5 kg വെയിറ്റ് ഉണ്ട്. അങ്ങനെ നമ്മൾ വെയിറ്റുള്ളൊരു പ്രൊഡക്റ്റ് വെച്ച് ഷൂട്ട് ചെയ്യുമ്പോൾ കൗണ്ടർ വെയിറ്റ് ഇടുന്ന നമ്മൾ അതുപോലെ തന്നെ എന്തെങ്കിലും വെച്ച് കൊടുക്കേണ്ടി വരും. അപ്പോൾ ഒരു 2000 രൂപ അല്ലെങ്കിൽ അതിലും താഴെയുള്ള ട്രൈപോഡുകളാണ് യൂസ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ട്രൈപോഡിൻ്റെ ലെഗിന് ചെറിയ രീതിയിലുള്ള ബെൻഡ് കാര്യങ്ങൾ വരും. മെയിനായിട്ടും അലുമിനിയം കൊണ്ട് നിർമ്മിക്കുന്ന ട്രൈപോഡുകൾക്ക് തീർച്ചയായിട്ടും ബെൻഡ് വരാൻ സാധ്യതയുണ്ട്. കാരണം അങ്ങനെ പറയാനുള്ള മെയിൻ കാര്യം എന്താണെന്ന് വെച്ചാൽ, ഞാൻ അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ഫേസ് ചെയ്തിട്ടുള്ളതാണ്. ബെൻഡ് വരിക എന്ന് ഞാൻ ഉദ്ദേശിച്ചത് ഒടിഞ്ഞു പോകുന്ന ഒരവസ്ഥയല്ല, ചെറിയ രീതിയിൽ. അപ്പോൾ നമ്മൾ പിന്നെ ഒരു നോർമൽ രീതിയിലുള്ള വീഡിയോസ് എടുക്കാൻ നമ്മൾ ഈ ലെഗുകൾ എക്സ്പാൻഡ് ചെയ്യുമ്പോൾ കുറച്ച് ടൈറ്റായിട്ട് നമുക്ക് ഫീൽ ചെയ്യും, തിരിച്ച് കയറ്റി വയ്ക്കുമ്പോഴും വലിച്ചിറക്കുമ്പോഴും. അപ്പോൾ അത് പ്രധാനമായിട്ട് ശ്രദ്ധിക്കുക. ഒരു സ്മാർട്ട് ഫോൺ യൂസ് ചെയ്താൽ മതി. അത്യാവശ്യം ക്വാളിറ്റി ഉള്ള ഒരു സ്മാർട്ട് ഫോൺ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഷൂട്ട് ചെയ്യാവുന്നതേ ഉള്ളൂ. ഇനി ട്രൈപോഡ് ഉപയോഗിച്ച് ഞാൻ എങ്ങനെയാണ് ഷൂട്ട് ചെയ്യുന്നതെന്ന് ഞാൻ പറഞ്ഞുതരാം. എൻ്റെ ടേബിൾ ഞാൻ വിൻഡോയോട് ഏറ്റവും ചേർത്താണ് വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വിൻഡോയുടെ ഉള്ള ഹോളുകൾക്ക് പുറത്തോട്ട് ഞാൻ ലെഗ് എക്സ്പാൻഡ് ചെയ്തിട്ട് കുറച്ച് സ്ലൈറ്റ് ആംഗിളിൽ ചരിച്ചു വയ്ക്കും. അതുകൊണ്ട് തന്നെ വെയിറ്റ് കൗണ്ടറായിട്ട് കൊടുക്കേണ്ട ആവശ്യം വരുന്നില്ല. അതുകൊണ്ട് തന്നെ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന പോലത്തെ ഉള്ള ഷോട്ടുകൾ അനായാസം എടുക്കാൻ സാധിക്കും. ഇതേ ഒരു സെറ്റപ്പിൽ സെൽഫി സ്റ്റിക്കോ അല്ലെങ്കിൽ ഒരു മര കഷ്ണമാണെങ്കിലും മതി. അപ്പോൾ എനിക്കത് മേടിക്കേണ്ട ഒരു സാഹചര്യം ഉള്ളതുകൊണ്ട്, അല്ലെങ്കിൽ ഇങ്ങനത്തെ വീഡിയോസ് ഇനി മുൻപോട്ട് എടുക്കേണ്ടതായതുകൊണ്ട് ഞാൻ ട്രൈപോഡ് ഉപയോഗിച്ചു. നിങ്ങൾക്കിപ്പം വല്ലപ്പോഴും അങ്ങനത്തെ ഉള്ള ഷോട്ടുകൾ എടുക്കുന്നു എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു ചെറിയ പലാകഷ്ണം വെച്ചിട്ടാണെങ്കിലും ഷൂട്ട് ചെയ്യാവുന്നതേ ഉള്ളൂ. ഒരു ഷെൽഫോ, ഞാനിപ്പോൾ ഇതുപോലെ സെറ്റ് ചെയ്തിരിക്കുന്ന പോലെ ഒരു ഷെൽഫോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഒരു പലാകഷ്ണം വെച്ച് ഫോൺ ഒരറ്റത്തും മറുവശത്ത് എന്തെങ്കിലും ഒരു വെയിറ്റ്, ഒരു ഇഷ്ടിക കഷ്ണമാണെങ്കിലും മതി, അങ്ങനത്തെ എന്തെങ്കിലും ഒരു വെയിറ്റ് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക. ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് നിങ്ങൾക്ക് ഇതുപോലത്തെ ഒരു ഷോട്ട് അനായാസം എടുക്കാൻ സാധിക്കും.
ഇനി കുക്കിംഗ് വീഡിയോസോ അങ്ങനത്തെ എന്തെങ്കിലും വീഡിയോസ് എടുക്കുന്നവർക്ക് കിച്ചണിലായിരിക്കും കൂടുതൽ അവർ കടന്ന് പെരുമാറുന്നത്. അതുകൊണ്ട് തന്നെ ട്രൈ ഞാനിപ്പം ചെയ്തതുപോലെ ട്രൈപോഡ് ജനലിൽ ആയിട്ട് ഫിക്സ് ചെയ്യുമോ അല്ലെങ്കിൽ ഗൊറില്ല പോഡുകളൊക്കെ കിട്ടും. ഫോൺ ഉപയോഗിക്കാനായിട്ട് 500 രൂപ താഴെയുള്ള ഗൊറില്ല പോഡുകൾ ഇഷ്ടംപോലെ ആമസോണിലും ഫ്ലിപ്കാർട്ടിലും അതുപോലത്തെ സൈറ്റുകളിലൊക്കെ അവൈലബിൾ ആണ്. ഇങ്ങനെ സെലക്ട് ചെയ്യാവുന്നതേ ഉള്ളൂ. അതിന് കുറച്ച് ക്വാളിറ്റി ഉള്ളത് സെലക്ട് ചെയ്യുകയാണെങ്കിൽ ലാസ്റ്റ് ചെയ്യും എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനത്തെ എന്തെങ്കിലും പ്രൊഡക്റ്റ് മേടിക്കണം താല്പര്യം ഉണ്ടെങ്കിൽ ഞാൻ കുറച്ച് റിവ്യൂസും കാര്യങ്ങളൊക്കെ വായിച്ചിട്ട് ക്വാളിറ്റി ഉണ്ടെന്ന് എനിക്ക് തോന്നുന്ന കുറച്ച് പ്രൊഡക്ട്സിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്കത് മേടിക്കണം താല്പര്യം ഉണ്ടെങ്കിൽ അത് നോക്കാവുന്നതേ ഉള്ളതേ ഉള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് കിച്ചണിൽ യൂസ് ചെയ്യുമ്പം മെയിനായിട്ടും ഷെൽഫിൻ്റെ താഴെ ആയിട്ടോ അല്ലെങ്കിൽ ജനലിനോടടുത്തോ ആയിരിക്കും നിങ്ങൾ ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഉപയോഗിക്കുന്നത് പോലത്തെ ചെറിയ വിലയുടെ ട്രൈപോഡോ അല്ലെങ്കിൽ ഞാനിപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെയുള്ള ഗൊറില്ല പോഡുകളോ ഉപയോഗിച്ച് നിങ്ങൾക്ക് ഇതുപോലത്തെ വീഡിയോസ് അനായാസം ഷൂട്ട് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്യുന്ന കുറച്ച് അഡ്ജസ്റ്റ്മെൻറ്റ്സ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. എല്ലാവർക്കും ഈ വീഡിയോ ഉപകാരപ്പെടും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. കാരണം കുക്കിംഗ് വീഡിയോസോ അല്ലെങ്കിൽ അൺബോക്സിങ് വീഡിയോസോ ചെയ്യുന്നവർക്കായിരിക്കും ഈ ഒരു വീഡിയോ ഉപകാരപ്പെടുക. അപ്പോൾ നിങ്ങൾക്കറിയാവുന്ന ആരെങ്കിലും പുതിയതായിട്ടൊരു കുക്കിംഗ് ചാനൽ തുടങ്ങാൻ താല്പര്യപ്പെടുന്നവർക്കോ അല്ലെങ്കിൽ യൂട്യൂബിൽ അൺബോക്സിങ് പ്രോഡക്റ്റ്സ് ചെയ്യുന്നവർക്കോ ഒക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. ഞാൻ എനിക്ക് പറ്റുന്നിടത്തോളം ഞാൻ എല്ലാവർക്കും ഞാൻ റിപ്ലൈ കൊടുക്കുന്നുണ്ട്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്കത് കമൻറ്റിൽ രേഖപ്പെടുത്താവുന്നതാണ്. ഞാൻ അടുത്ത പ്രാവശ്യം അത് കറക്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വരുന്നത് വരെ